மானிய பிரேட்சகர்க்கு எந்த பிரணாமம். பலப்பழும் யுக்திவாதிகளும் புரோகமனவாதிகளும் நிரீஸ்வரவாதிகளும் எல்லாம் சயின்ஸான ஜீவிதத்தின் எல்லா பிரச்சனங்களுக்கும் பரிஹாரம் என்னும் சயின்ஸ் கைகாரியம் செய்யுனவரான ஏற்றவும் மகான்மாரும் ஜீவிதத்தில் ஆத்மீயதக்கோ அதுமாய் பந்தப்பட்ட கர்மங்களுக்கோ யாதொரு ஸ்தானவும் இல்லும் மனுஷியன் எல்லா பிரச்சனங்களுக்கும் பரிஹாரம் சயின்ஸானும் தரிக்கிறவரு தாராளம் அங்கே வாதிக்கிறவரும் உண்டு. சிலப்போ ஞான் சில ஸ்டேட்மெண்ட்களெல்லாம் பரையும்போ வளரே விரளமாயிட்டாங்கிலும் ஒன்று ரெண்டு பேர் சோதிக்காண்ட் எழுதாறேன் யூடியூபிண்ட் சுவட்டிலே கமெண்டில் தனிக்கு ஆரா டோக்டரேட் தந்தது என்னக்கே. அது சயின்ஸிலும் பரிமிதி உண்டு வரி எவடையெங்கிலும் பரையுபழான பலப்பழும் தனிக்கு ஆரான டோக்டரேட் தந்தது இன்னும் சோதிக்காறது. இத்தையும் ஞாபகோடு பண்ணது எந்த வளர வளர அடுத்த ஒரு பந்துவிட் கத பரையான கத என் பிரயோகம் தெட்டான அவர் சம்பவச்சது அடுத்த பந்துவிட் ஒரு சுகத்துமான பந்துவான அவர் சம்பவத்தே குறித்து பரையான ஒல அவர் குறச்சு காலங்களுக்கு முன்பு நல்ல அசாதாரணமான தலைவேதன ஆ தலைவேதனையில் ஒரு லெவல் எத்தியப்பழத்தேக்கும் போதம் போகிற லெவல் வரை எத்தி அதில் ஒரு ஆஸ்பத்திரி அட்மிட் அவர் ஒரு ஒன்னொன்னர லட்சம் ரூபாய டெஸ்டும் எல்லாம் நடத்தி MRI ஸ்கான் EEG ஸ்கான் CT ஸ்கான் எல்லாம் நடத்தி அவசானம் பிரத்யேகிச்சு கன்க்ளூசீவ் ஆயிட்டுள்ள ஒரு ரிசல்ட்டும் உண்டாயில்ல. ஈ திருவனந்தபுரத்துக்காரனாய ஈ சுஹத்து சரிக்கு உள்ளூரினடுத்துள்ள மெட்ரோ MRI ஸ்கான் செய்யுன ஸ்தலத்தை அர்தராத்திரி கொண்டு போயிட்டு MRI ஸ்கானிங் எடுப்பிச்சு. ஒரு போதவும் இல்லாது பகுதி உறக்கத்தில் அப்படையுள்ள நேர்ஸுமாரென்னு பரையப்படுத்த வக்திகள் MRI ஸ்கானிங் எடுக்க வேண்டிட்டு ஒரு இன்ஜெக்ஷன் கொடுத்து. ஈ சுஹத்து ஆ இன்ஜெக்ஷன் ஏற்றோடனே பிராக்டிக்கலி டெட் மரிச்சு. பட்சே அத்தையும் சீரியஸ் ஆயிட்டுள்ள ஒரு பிரோப்ளம் வந்தப்போ உடனே என்னை ஆம்புலன்ஸில் கேட்டிட்டு ஆதம் பண்ண ஆஸ்பத்திரி கொண்டு போய் ஒரு அரை மணிக்கூர் கழிஞ்சப்போ அவர் பண்ணு ரஷப்பட்டு பண்ணு. இப்போ தலைவேதனையுட ஒரு பரிணத போல அது கழிஞ்ச அவர் குறைய மருந்து தந்து குறச்சு திவசத்தேக்கு பிரோப்ளம் உண்டாயிரத்தில. அதினிடக்கு ஈ சுஹத்தி மூக்கினகத்து ஒரு சிறிய குரோத்து அங்கே ஒரு குரோத்து உண்டது ஒரு ஐ ஸ்பெஷலிஸ்டிண்ட் அடுத்து என்ன கண்ணில் இங்கே வெள்ளம் வரது எந்த நோக்கியப்போ ஐ ஸ்பெஷலிஸ்ட் பண்ணு கண்ணிண்ட பிரோப்ளம் அல்ல மூக்கில் ஒரு குரோத்து உண்டு அது கண்ணில் நின்று வெள்ளம் மூக்கிலேக்கு போகிற ட்யூப் ப்ளோக்கு செய்யணும். ஐ ஸ்பெஷலிஸ்ட் பண்ணது அனுசரிச்சு திருவனந்தபுரத்துள்ள ஒரு ENT ஹோஸ்பிட்டலில் கொண்டு போய் அவர் நல்ல பிரகல்பராய டோக்டர்மார் சயின்ஸ் தன்னை கைகாரியம் செய்யுனர் அவர் பண்ணு இது வளர சிம்பிளான மூக்கினகத்துள்ள ஆ குரோத்து எண்டோஸ்கோப்பி செய்து அது மாற்றியா மதினு. எண்டோஸ்கோப்பி செய்ய சமயத்து ஆ மூக்கினகத்துள்ள குரோத்தி ஒரு சிறிய பீஸ் எடுத்து கழிஞ்சப்போ ஆ டோக்டர்க்கு ஒரு சம்சயம் இது வேறு ஏதெங்கிலும் தரத்திலுள்ள குரோத்தாணோ எது ஆ எண்டோஸ்கோப்பி செய்தாகிகிட்டு செய்தத ஒரு பீஸ் எடுத்து நேர RCC ரெஃபர் செய்து. RCC ரெண்டு மூணு நாலு திவசத்தை டெஸ்ட் கழிஞ்சு அவர் எந்த கன்க்ளூசீவ் ஆகிட்டு பையாது கேன்சர் ஆயிருக்காம் மியூக்கஸ் செல் உண்டு அங்கே இங்கே பண்ண ரிப்போர்ட் தந்து ஆ ரிப்போர்ட் எல்லாம் கூடி சென்று எறாகுளத்தை பிரகல்பராய டோக்டர்மே சென்று லேக் ஷோர் ஹோஸ்பிட்டலில் கண்டு காணான் நிர்சிச்சதனுசரிச்சு அவர் ஈ டெஸ்ட்கள் RCC செய்தது வீண்டும் ஆவர்த்திச்சு. அது கழிஞ்சு அமிர்த ஹோஸ்பிட்டலிலேக்கு பெட்ட ஸ்கானிங்கினு ரெஃபர் செய்து.
വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ആ പെറ്റ് സ്കാനിങ് രണ്ട് ദിവസം കൊണ്ട് അമൃത ഹോസ്പിറ്റലിൽ നടത്തി. ആ റിപ്പോർട്ടുകളെല്ലാം കൊണ്ട് ക്യൂർവെൽ ഹോസ്പിറ്റൽ വൈറ്റിലയിലുള്ളത് അവിടെ ചെന്ന് ഡോക്ടർമാരെ കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചില നോട്ട്സ് വളരുന്നുണ്ട്, അതെന്താണെന്ന് നോക്കണം എന്ന് പറഞ്ഞ് വീണ്ടും ലേക്ക് ഷോറിലേക്ക് വന്നു. ലേക്ക് ഷോറിൽ വന്നിട്ട് ഒരു സീരീസ് ഓഫ് ചെറിയ ചെറിയ സർജറി, മൈനർ സർജറി നടത്തി. ആ സർജറി നടത്തി ആർ സി സിയിലെ റിപ്പോർട്ടും വെച്ച്, പെറ്റ് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും വെച്ച്, ക്യൂർവെല്ലിൻ്റെ റിപ്പോർട്ടും വെച്ച് അവിടെയുള്ള പ്രഗത്ഭരായ ഡോക്ടർമാർ ഇത് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും കുറെ ടെസ്റ്റുകൾ നടത്തി. ഡോക്ടർ വി പി ഗംഗാധരൻ സാറ് എൻ്റെ ജ്യേഷ്ഠ സഹോദരനും അവതാരവുമായിട്ട് ഞാൻ കണക്കാക്കുന്ന ഡോക്ടർ വി പി ഗംഗാധരൻ സാറ് അത് കണ്ടിട്ട്, അപ്പം എൻ്റെ സുഹൃത്തായ സ്ഥിതിക്ക് ഞാൻ ഗംഗാധരൻ സാറിൻ്റെ അടുത്തേക്ക് പോയി. സാർ ഇതെല്ലാം നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, സുഹൃത്തിൻ്റെ അസുഖം ക്യാൻസർ അല്ല, അത് വേറെ എന്തോ ആണ് എന്ന് തോന്നുന്നു എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ ഇനി വേറെ എന്തോ ആണെന്നുള്ള, ഇനി ഇനി എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ തിരുവനന്തപുരത്തെ വേറൊരു ഡോക്ടറെ റെഫർ ചെയ്തു. ഈ ഡോക്യുമെന്റുകളും എം ആർ ഐ സ്കാനിങ്ങും എല്ലാം കൊണ്ട് ആ ഡോക്ടറിന്റെ അടുത്ത് ചെന്നു. പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടർ ആ ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് അത് ടി ബി ആണോ എന്ന് പരിശോധിക്കാനായിട്ട് അകത്തെ കയറിയ ഉടനെ, ആ ഡോക്ടറുടെ മുറിയിലേക്ക് കയറിയ ഉടനെ എന്റെ സുഹൃത്തിനെ നോക്കിക്കൊണ്ട് ആ ഡോക്ടർ പറഞ്ഞു, ഇത് ടി ബി ആണ്, യാതൊരു സംശയവും ഇല്ല, വേറെ ഒന്നും ടെസ്റ്റ് ചെയ്യേണ്ട. അവർ അത് കഴിഞ്ഞ് ടി ബിയുടെ മരുന്ന് കഴിക്കാൻ തുടങ്ങി. ടി ബിയുടെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അടി മുടി ഈ സുഹൃത്ത് ഈ പേഷ്യന്റ് അങ്ങ് വിറയ്ക്കാനും ബാക്കിയുള്ളതൊക്കെ തുടങ്ങി. അപ്പം ഡോക്ടർ പറഞ്ഞു അത് കൊടുത്തേ മതിയാവും, 10-60-70 ദിവസം അത് കഴിച്ചേ മതിയാവും പറഞ്ഞു. പക്ഷെ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞാൻ സുഹൃത്തിനോട് പറഞ്ഞു, തൽക്കാലം അത് നിർത്തുക. ആ ഇടയ്ക്ക് ആ സുഹൃത്തിന് മദ്രാസിലേക്ക് പോകേണ്ട ഒരു അവസരം വന്നപ്പോൾ അവിടെ നല്ലൊരു പൾമണറോളജിസ്റ്റ് ഉള്ളതുകൊണ്ട് കാണിക്കാൻ പറഞ്ഞു. ആ മലയാളിയായ മദ്രാസിലെ പൾമണറോളജിസ്റ്റ് ഇതെല്ലാം നോക്കിയിട്ട് അത് വളരെ ദേഷ്യത്തിൽ പറഞ്ഞു, നിങ്ങൾ ടി ബിക്കൊന്നുമല്ല ടെസ്റ്റ് ചെയ്യേണ്ടത്, ഇനി ഇനി ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത് ക്യാൻസറിനാണ്. ഇത് വളരെ ദേഷ്യത്തിലത് പറഞ്ഞു. അതുകൊണ്ട് തിരിച്ച് വീണ്ടും ഇവിടെ വന്ന് ഒരു ഡോക്ടറെ കണ്ട് പിന്നെയും തലവേദനയും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൂടിയപ്പോൾ തിരുവനന്തപുരത്തെ പ്രശസ്തമായ മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് വളരെയധികം മരുന്നുകളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തി. അവർക്ക് ഒരു പിടുത്തവും ഇല്ല. അത് കഴിഞ്ഞ് തലവേദനയും ഇതെല്ലാം വളരെ കൂടിയപ്പോഴത്തേക്കും ഈ നെഞ്ചിയിൽ കണ്ട പൾമണറോളജിസ്റ്റ് പറഞ്ഞിരിക്കുന്ന ടി ബി തന്നെയാണോ അല്ലോ വേറെ ഏതെങ്കിലും അസുഖമാണോ എന്ന് പറഞ്ഞിട്ട് അതിന് സ്റ്റിറോയിഡ് കൊടുക്കാൻ തുടങ്ങി. ആ സ്റ്റിറോയിഡ് കൊടുത്തതോടുകൂടി പേഷ്യന്റ് പകുതി ഡെഡ് മാതിരിയായി. ഇപ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ള തലവേദനയുമായിട്ട് ബന്ധപ്പെട്ട പ്രശസ്തനായിട്ടുള്ള കോളേജ് പ്രൊഫസർ, റിട്ടയേർഡ് പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. പക്ഷേ ഈ സ്റ്റിറോയിഡ് കൊടുത്തു തുടങ്ങിയപ്പോൾ വളരെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പണ്ട് ജൂബിലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന മറ്റൊരു ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അദ്ദേഹം ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, സ്റ്റിറോയിഡ് അല്ലാണ്ട് വേറെ ഒന്നും കൊടുക്കാൻ സാധ്യമല്ല, അത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അതെല്ലാം കൊടുത്ത് ആ പേഷ്യന്റ് ആൾമോസ്റ്റ് കൊളാപ്സ് ആവുന്ന ലെവലിലെത്തി. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാതെ ഈ ഡോക്ടറുടെ അടുത്ത് തുടർന്ന് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മരുന്ന് കഴിച്ച് സൈഡ് എഫക്റ്റ് കൊണ്ട് മരിക്കും, അല്ലെങ്കിൽ രോഗം കൊണ്ട് മരിക്കും. ഈ അവസ്ഥ എത്തിയപ്പോൾ ശ്രീചിത്രയിൽ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു. ആ ഡോക്ടർ ഒരു 15 മിനിറ്റ് ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ പൾമറോളജിസ്റ്റിൻ്റെ ആവശ്യമോ സ്റ്റിറോയിഡിൻ്റെ ആവശ്യമോ ഇല്ല, ഇപ്പം നിങ്ങളുടെ പ്രോബ്ലം മുഴുവനും ഈ സ്റ്റിറോയിഡും അതുമാതിരിയുള്ള മരുന്ന് കഴിച്ചതിൻ്റെയാണ്, അത് ടേപ്പറിങ്ങിലൂടെ സാവധാനത്തിൽ നിർത്തണം, അല്ലെങ്കിൽ അതിനേക്കാളും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് പൾമണറോളജിസ്റ്റ് പുതിയൊരു ഡോക്ടറെ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ആ ഹോസ്പിറ്റലിൽ ചെന്ന് ഇതെല്ലാം നോക്കിയപ്പോഴത്തേക്ക് അവിടുത്തെ പൾമണറോളജിസ്റ്റ് പറഞ്ഞു, ഈ അസുഖവും ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത മരുന്നാണ് കഴിക്കുന്നത്, അത് ഉടനെ നിർത്തിക്കോളൂ, ഒരു കുഴപ്പമില്ല, വളരെ പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടറാണ്. അപ്പം അത് പതുക്കെ നിർത്തി. അത് കഴിഞ്ഞ് ശ്രീചിത്രയിലെ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ
ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിനിടയ്ക്ക് കുറേ ഡോക്ടർമാരെ കണ്ട അനുഭവങ്ങൾ പിന്നീട് ഉണ്ടായിരുന്നു. എല്ലാം മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരും അതിപ്രശസ്തരായ ഡോക്ടർമാരും അറിയപ്പെടുന്ന ഡോക്ടർമാരും എല്ലാമാണ് എല്ലാവരും. ഞാനിങ്ങനെ ആലോചിച്ചു, പലപ്പോഴും ഡോക്ടർമാർക്ക് മരുന്ന് തെറ്റിപ്പോവുക അല്ലെങ്കിൽ ഐഡന്റിഫിക്കേഷൻ തെറ്റിപ്പോവുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. പക്ഷെ അടിമുടി തെറ്റായിട്ടുള്ള മരുന്ന് കൊടുത്ത് ആ മരുന്നിന്റെ സൈഡ് ഇഫക്റ്റ് കൊണ്ട് തന്നെയല്ലോ രോഗി മരിക്കുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റോ അല്ല മനുഷ്യൻ ജയിച്ചു ശാസ്ത്രം തോറ്റോ, ഇത്രയും ഡോക്ടർമാരെ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടുവന്ന് അവസാനം എന്തായാലും ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാർ, ഇതിലൊരു ഡോക്ടർ വളരെ വളരെ എഫിഷ്യന്റ് ആയിട്ട് തോന്നിയേ, വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ വിവരിക്കുകയും ഇന്ന ഇന്ന കാരണമാണ് ഇന്ന ഇന്ന കാരണമാണെന്ന് പറയുകയും എല്ലാം ചെയ്തു. മറ്റുള്ളവരും പറയുകയുണ്ടായി. ഇതിനിടയ്ക്ക് തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റൽ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഈ സുഹൃത്തിന്റെ അസുഖം എന്താണെന്ന് അറിയാൻ വേണ്ടി 15 or 18 ഡോക്ടർമാരുള്ള ഒരു ടീം ഉണ്ടാക്കി. അവര് സാർക്കോയിഡോസിസ് എന്നൊരു അസുഖമാണെന്ന് കൺക്ലൂസീവായിട്ട് പറഞ്ഞു. ഒരു 1.5 dozen ഡോക്ടർമാർ ഒരുമിച്ച് ചേർന്ന് സാർക്കോയിഡോസിസ് ആണെന്ന് പറഞ്ഞത് SP Fort ഹോസ്പിറ്റലിലെ ഡോക്ടർ അരമിനിറ്റ് കൊണ്ട് പറഞ്ഞു, ഇത് അതേ അല്ല, അതിന് കൊടുത്ത മരുന്നാണ് ഈ പ്രോബ്ലം ഉണ്ടാക്കിയത് എന്ന് വളരെ കൺക്ലൂസീവായിട്ട് പറഞ്ഞു. അപ്പോഴും ഇങ്ങനെ ആലോചിച്ചു, എല്ലാവരും പഠിച്ചത് മെഡിസിൻസ് തന്നെയാണ്, എല്ലാവരും ഡോക്ടർമാരാണ്, എല്ലാവരും രോഗികളെ ചികിത്സിക്കുന്നവരാണ്, ഇവരെല്ലാവരും കൊടുക്കുന്നത് രോഗം മാറാനാണ്, ഇവരെല്ലാവരും കൊടുക്കുന്നത് സയൻസ് പ്രോഡക്റ്റാണ്, ഇവരെല്ലാവരും സയൻസ് പഠിച്ചവരാണ്, ഇതിനപ്പുറത്ത് എവിടെയോ എന്തോ ഒന്ന് വലിയതായിട്ട് നഷ്ടപ്പെട്ടതുപോലെ ഒരു തോന്നൽ. ഇനി ഒരു വരി പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. അടുത്ത കാലത്ത് ഒരു യുക്തിവാദിയും നല്ല രീതിയിൽ തന്ത്രം പഠിച്ച ഒരു വ്യക്തിയും തമ്മിൽ ഒരു സംവാദം ഉണ്ടായി അത്രേ. ഇപ്പൊ യുക്തിവാദി ഘോരമായിട്ട് ഈ തന്ത്രത്തിനും മന്ത്രത്തിനും ആത്മീയതയ്ക്കും എതിരെ പ്രസംഗിച്ചു. ഇപ്പൊ ഈ തന്ത്രം അറിയാവുന്ന വ്യക്തി, നിങ്ങൾക്കറിയാവുന്ന വ്യക്തിയാണ് ശ്രീ എൽ ഗിരീഷ് കുമാർ. അദ്ദേഹത്തിന്റെ ടേൺ വന്നപ്പോൾ ഈ യുക്തിവാദിയോട് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞല്ലോ മനുഷ്യ ശരീരത്തിലെ ഓരോ പ്രവർത്തനവും ഓരോന്നും സയൻസ് കൊണ്ട് ഇപ്പോൾ വിവരിക്കാൻ സാധിക്കുമെന്ന്, ഓരോ സെല്ലിനെ കുറിച്ചും ടിഷ്യൂവിനെ കുറിച്ചും ഓർഗൻസിനെ കുറിച്ചും പെർഫോമൻസിനെ കുറിച്ചും എല്ലാം സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധിക്കുമെന്ന് യുക്തിവാദി പറഞ്ഞതിനെ കോട്ട് ചെയ്തിട്ട് ഈ തന്ത്രം പഠിച്ച ആള് വിവരിച്ചു. തന്ത്രം പഠിച്ച ആള് വെറും ഒരു തന്ത്രമൊന്നുമല്ല, നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ട് ചോദിച്ചു, ഈ മനുഷ്യന്റെ അറിവുകളെല്ലാം കൂടി ചേർത്ത് ഒരു മനുഷ്യനെ ഉണ്ടാക്കിയാല് അത് ഈ മനുഷ്യനെ പോലെയാവോ? എല്ലാ ഭാഗങ്ങളും അറിയാവുന്ന മനുഷ്യൻ, ആ ഭാഗങ്ങളെല്ലാം കൂടി ചേർത്ത് കൂട്ടിച്ചേർത്ത് ഒന്നിനു ശേഷം 1, 2, 3 എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനാവോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അതില്ല. അപ്പൊ എന്താണ് അവിടെ നഷ്ടപ്പെട്ടത്? മനുഷ്യന്റെ അവയവങ്ങളെല്ലാം കൂടി ചേർത്താൽ, പുതിയത് പുതിയത് ഉണ്ടാക്കി ചേർത്താൽ മനുഷ്യനാവില്ല എങ്കിൽ യഥാർത്ഥ മനുഷ്യനാവണമെങ്കിൽ അപ്പൊ എന്ത് വേണം എന്ന് തിരിച്ചു ചോദിച്ചു അത്രേ. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പൊ ശരിക്ക് ഈ മനുഷ്യനെ കുറിച്ച് മുഴുവനും പഠിച്ച മനുഷ്യരായ ഡോക്ടർമാര് വളരെ ക്രിട്ടിക്കലായിട്ട് ഒരു മിനിറ്റില് ഈ സുഹൃത്ത് മരണത്തിന്റെ ജംഗ്ഷനിലെത്തിയപ്പോ പ്രഗത്ഭനായിട്ടുള്ള മെഡിക്കൽ പ്രൊഫസർ പറയുകയുണ്ടായി, ഇനി ഞങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എന്റെ സുഹൃത്ത് പറഞ്ഞു അത്രേ, എന്റെ സുഹൃത്ത് പറഞ്ഞു അത്രേ, ഏതായാലും നിങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ ഞാൻ അവരെ കൊണ്ടുപോകാമെന്ന് ആ സുഹൃത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു അത്രേ. അപ്പൊ ഈ ഡോക്ടർ വീണ്ടും പറഞ്ഞു അത്രേ, മനുഷ്യന്റെ ശരീരത്തിന്, മനുഷ്യൻ എന്ന ആ ജീവിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമോ ചെയ്യണ്ടയോ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ, എന്തെല്ലാം ചെയ്യണമോ ചെയ്യണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച്
0.4% താഴെ മാത്രമേ ഡോക്ടർമാർക്ക് അറിയുകയുള്ളൂ. ബാക്കി 99.6% ഡോക്ടർമാർക്കും അറിഞ്ഞുകൂടാ. അപ്പോ ഏതായാലും ഇപ്പൊ നിങ്ങൾ കൊണ്ടുപോകരുത്. കുറെ കൂടി പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് ജീവിക്കുകയാണെങ്കിൽ നന്നായല്ലോ എന്ന് വരെ പറയുന്ന അവസ്ഥയിൽ ആ ഡോക്ടർമാര് ഈ ബന്ധു രോഗിയുടെ ബന്ധുക്കളോട് പറഞ്ഞു കൊണ്ടുപോകരുത്. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞത് വളരെ രസകരമായിട്ടുള്ള വസ്തുതയാണെന്ന് എന്റെ സുഹൃത്തിനോട് പറഞ്ഞു. ഡോക്ടർമാര് പൂർണ്ണമായിട്ടും ഗ്യാരണ്ടി ചെയ്തത് ഒരു കുഴപ്പമില്ല ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഗ്യാരണ്ടി കൊടുത്ത രോഗികൾ മിനിറ്റുകൾ കൊണ്ട് മരിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെ അറിയിക്കാം എന്ന് പറഞ്ഞ് മരിക്കുമെന്ന് ഉറപ്പുള്ള രോഗികൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നിട്ടുമുണ്ട്. അപ്പോ ഡോക്ടർമാർക്ക് പരിമിതിയുണ്ട്. ഞാൻ ഇത്രയും നിങ്ങളെ അറിയിച്ചത് ഒരു സുഹൃത്തിന്റെ ചരിത്രം, ഇതിനിടയ്ക്ക് കുറേ അറിയിക്കാനുണ്ട്. പക്ഷെ ഞാൻ ഒരു നട്ട് ഷെല്ലിൽ എത്രയെല്ലാം ഹോസ്പിറ്റലിലൂടെ കടന്നു ചെന്ന് ഇതിലെ ഇടയ്ക്ക് പറയാതെ ഹോസ്പിറ്റലുകൾ വീണ്ടും ഉണ്ട്. ഇതെല്ലാം പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ഏത് ഡോക്ടറും ഏത് ആശുപത്രിയും ഏത് സയൻസും എന്തെല്ലാം ഈ ലോകത്തിൽ മനുഷ്യൻ കണ്ടുപിടിച്ചു, മനുഷ്യൻ ഡെവലപ്പ് ചെയ്തു, വികസിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞാലും അത് തന്നെയാണ് ആ സയൻസും ആ ഡോക്ടർമാരുമാണ് അനവധി അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് എന്നും അംഗീകരിച്ചുകൊണ്ട് പറയുന്നു. സയൻസ് ലോകത്തിലെ അവസാനത്തെ വാക്കല്ല. അവസാനത്തെ വാക്ക് എന്നുള്ളൊരു വാക്കില്ല, അവസാനത്തെ വരി എന്നൊരു വരിയില്ല, അവസാനത്തെ നിർദ്ദേശം എന്നൊരു നിർദ്ദേശമില്ല, ഏത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം ജനതയില്ല, ഏത് പ്രശ്നവും പരിഹരിക്കാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു സ്ഥാപനവും ലോകത്തിലില്ല. എല്ലാത്തിനും പരിമിതിയുണ്ട്. എല്ലാ നന്മകളും ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ മനസ്സിന് നന്മ വരുത്താനായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇത് എന്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്, എന്റെ സുഹൃത്തിന്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്, ആ സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തിന്റെ ആ അഗാധയിലേക്ക് എത്തിച്ചെല്ലാൻ സാധിച്ച അത് നിങ്ങൾക്കും എവിടെയെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പ്രണാമം, നമസ്കാരം.